Hi friends, PSC live in the Pudir video class like a laverkum swagadam. Aba Ipanabla nokana, science le, Urchatandratele, Tabo, Mushmam in the Pagamana, PSC Pratekam Padikan, particularly Pagamadi, upon the 90 class Kelga. The only Cataphys channel uploaded Chathan Dada Voltane, Patanglas Yogi della, preliminary pedicure, classical uploaded Chathan Dada Kaningala Kana on the അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ 8086453303 എന്ന് ജോയിൻ PSC എന്ന് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഊഷ്മാവ് സ്ഥിരമായി നിർത്താൻ സഹായിക്കുന്ന സംവിധാനം എന്താണ്? ഇപ്പോൾ തെർമോസ്റ്റാറ്റാണ് ഊഷ്മാവ് സ്ഥിരമായി നിർത്താൻ സഹായിക്കുന്ന സംവിധാനം. ഇപ്പോൾ നമ്മൾ ഊഷ്മാവ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പം കാലാവസ്ഥയുടെ മാറ്റത്തിനനുസരിച്ച് ഊഷ്മാവിൽ വ്യതിയാനം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് തെർമോസ്റ്റാറ്റ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തെർമോ എന്ന് പറഞ്ഞാൽ താപവുമായി ബന്ധപ്പെട്ടതാണ്, സ്റ്റാറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിക് നിശ്ചലാവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ തെർമോസ്റ്റാറ്റാണ് ഊഷ്മാവ് സ്ഥിരമായി നിർത്താൻ സഹായിക്കുന്ന സംവിധാനം. രണ്ടാമത്തെ ചോദ്യം, തന്മാത്രകളുടെ ഗതികോർജം പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് പറയപ്പെടുന്ന താപനില ഏതാണ്? ഇപ്പോൾ 273.15 ഡിഗ്രി സെൽഷ്യസ് ആണ് തന്മാത്രകളുടെ ഗതികോർജം പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് പറയപ്പെടുന്ന താപനില. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഗതികോർജം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു വസ്തു ചലിക്കുന്നത് വഴി ലഭിക്കുന്ന ഊർജ്ജത്തിനാണ് ഗതികോർജം എന്ന് പറയുക. അപ്പോൾ 273.15 ഡിഗ്രി സെൽഷ്യസിൽ തന്മാത്രകൾക്ക് ഗതികോർജം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇതാണ്, ഒരു പദാർത്ഥത്തിലെ എല്ലാ തന്മാത്രകളുടെയും ചലനം മുഴുവനായും നിലയ്ക്കുന്ന ഊഷ്മാവ് അറിയപ്പെടുന്ന പേര്. അപ്പോൾ അബ്സല്യൂട്ട് സീറോ എന്നാണ് ഒരു പദാർത്ഥത്തിലെ എല്ലാ തന്മാത്രകളുടെയും ചലനം മുഴുവനായും നിലയ്ക്കുന്ന ഊഷ്മാവ് അറിയപ്പെടുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു 273.15 ഡിഗ്രി സെൽഷ്യസ് ആണ് തന്മാത്രകൾക്ക് ഗതികോർജം നഷ്ടപ്പെടുന്ന താപനില എന്ന് പറഞ്ഞു. ആ താപനിലയെ തന്നെയാണ് അബ്സല്യൂട്ട് സീറോ എന്ന് വിളിക്കുന്നത്. നാലാമത്തെ ചോദ്യം, തന്മാത്രകളുടെ ഗതികോർജം പൂജ്യമായി മാറുന്ന താപനില ഏതാണ്? ഇപ്പോൾ തന്മാത്രകളുടെ ഗതികോർജം പൂജ്യമാകുമ്പോഴാണ് ചലനാവസ്ഥ നഷ്ടപ്പെട്ട് നിശ്ചലാവസ്ഥയിൽ എത്തുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു 273.15 ഡിഗ്രി സെൽഷ്യസ് ആണ്, ഇത് തന്നെയാണ് അബ്സല്യൂട്ട് സീറോ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ രൂപത്തിലൊക്കെ ചോദ്യങ്ങൾ എഴുതിയത് എന്തിനാന്ന് വെച്ചാൽ പല രൂപത്തിൽ ചോദിക്കുമ്പം തുടക്കക്കാർക്ക് കൺഫ്യൂഷൻ ആവേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, കേവല പൂജ്യം എന്നറിയപ്പെടുന്നത് ഏത് താപനിലയാണ്? 273.15 ഡിഗ്രി സെൽഷ്യസ് ആണ് കേവല പൂജ്യമെന്ന് അറിയപ്പെടുന്നത്. അബ്സല്യൂട്ട് സീറോ അല്ലെങ്കിൽ കേവല പൂജ്യം എന്നറിയപ്പെടുന്നത് 273.15 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന കാര്യം പഠിച്ചു നോക്കുക. ഇനി ആറാമത്തെ ചോദ്യം, 0 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ ഫാരൻഹീറ്റ് എത്രയാണ്? അപ്പോൾ നമുക്കറിയാം താപം അളക്കുന്നതിന് ഡിഗ്രി സെൽഷ്യസ്, ഫാരൻഹീറ്റ്, കെൽവിൻ എന്നിങ്ങനെ മൂന്ന് സ്കെയിലുകളാണ് ഉള്ളത്. അപ്പം 0 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ ഫാരൻഹീറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ 32 ഡിഗ്രി ഫാരൻഹീറ്റ് ആണെന്ന കാര്യം ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം ഇതാണ്, 0 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ കെൽവിൻ എത്രയാണ്? 0 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ കെൽവിൻ 273 ഡിഗ്രിയാണ്. അപ്പോൾ 0 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ കെൽവിൻ സ്കെയിലിൻ്റെ അളവ് ചോദിച്ചാൽ 273 ഡിഗ്രി കെൽവിൻ ആണെന്ന കാര്യം പഠിച്ചു നോക്കുക. അടുത്ത ചോദ്യം, 100 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ ഫാരൻഹീറ്റ് എത്രയാണ്? ഇപ്പോൾ 212 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് 100 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ ഫാരൻഹീറ്റ് എന്ന കാര്യം ഓർത്ത് വെക്കുക. 9ാമത്തെ ചോദ്യം, 100 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ കെൽവിൻ എത്രയാണ്? അപ്പോൾ 100 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ കെൽവിൻ സ്കെയിലിലെ അളവാണ് ചോദിച്ചത്, അത് 373 ഡിഗ്രി കെൽവിൻ ആണ്. നമ്മൾ പറഞ്ഞു 0 ഡിഗ്രിക്ക് തുല്യമായ കെൽവിൻ 273 ആണ്. അപ്പോൾ അതിനുശേഷം ഓരോ ഡിഗ്രിക്കും ഓരോ അളവ് കൂട്ടിക്കൊടുത്താൽ മതി. അപ്പം 100 ഡിഗ്രി ആകുമ്പോൾ 273 + 100 നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 373 കിട്ടുന്നതാണ്. ഇപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്, സെൽഷ്യസ് സ്കെയിലിലും ഫാരൻഹീറ്റ് സ്കെയിലിലും തുല്യമായ അളവ് കാണിക്കുന്ന ഊഷ്മാവ് എത്രയാണ്? അപ്പോൾ അത് -40 ആണ്, അവിടെ 40 ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, -40 ആണ് സെൽഷ്യസ് സ്കെയിലിലും ഫാരൻഹീറ്റ് സ്കെയിലിലും തുല്യമായ അളവ് കാണിക്കുന്നത് എന്ന കാര്യം ഓർത്ത് വെക്കുക. അവിടെ ടൈപ്പിങ്ങിൽ മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, സെൽഷ്യസ് സ്കെയിലിലും ഫാരൻഹീറ്റ് സ്കെയിലിലും തുല്യമായ അളവ് കാണിക്കുന്ന ഊഷ്മാവ് -40 ഡിഗ്രിയാണ്. ഇനി 11ാമത്തെ ചോദ്യം, ഫാരൻഹീറ്റ് സ്കെയിലിലും കെൽവിൻ സ്കെയിലിലും ഒരേ മൂല്യം കാണിക്കുന്ന ഊഷ്മാവ് എത്രയാണ്? അപ്പോൾ ഫാരൻഹീറ്റിലും അതുപോലെ തന്നെ കെൽവിനിലും ഒരേ മൂല്യം കാണിക്കുന്നത് 574.25 ആണ്. അപ്പം ഫാരൻഹീറ്റ് സ്കെയിലിൽ 574.25 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ കെൽവിൻ സ്കെയിലിലും 574.25 ഡിഗ്രി തന്നെ ആയിരിക്കും. ഇനി 12ാമത്തെ ചോദ്യം, ഒരു പദാർത്ഥത്തിലോ വസ്തുവിലോ ഉള്ള
താപത്തിൻ്റെ അളവ് അല്ലെങ്കിൽ തീവ്രത അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഇപ്പോൾ താപനില അല്ലെങ്കിൽ ഊഷ്മാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു പദാർത്ഥത്തിലെ അല്ലെങ്കിൽ ഒരു വസ്തുവിലുള്ള താപത്തിൻ്റെ അളവ് അല്ലെങ്കിൽ താപത്തിൻ്റെ തീവ്രത അതെന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? താപനില അല്ലെങ്കിൽ ഊഷ്മാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 13-ാമത്തെ ചോദ്യം ഇതാണ്, സൂര്യൻ്റെ താപം അളക്കുന്ന ഉപകരണം ഏതാണ്? ഹീലിയോ പൈറോമീറ്റർ ആണ് സൂര്യൻ്റെ താപം അളക്കുന്ന ഉപകരണം. അപ്പോൾ നമുക്കറിയാം ഹീലിയോ എന്ന് പറഞ്ഞാൽ തന്നെ സൂര്യനുമായി ബന്ധപ്പെട്ടതാണ്. പൈറോമീറ്റർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പൈറോജെനിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉയർന്ന ഊഷ്മാവ് അളക്കുന്ന ഉപകരണമാണ് പൈറോമീറ്റർ. അതുപോലെ തന്നെ അല്ലെങ്കിൽ പൈറോജെനിക്സ് എന്ന് പറഞ്ഞാൽ ഉയർന്ന ഊഷ്മാവിനെ പറ്റിയുള്ള പഠനമാണ്. ക്രയോജെനിക്സ് എന്ന് പറഞ്ഞാൽ താഴ്ന്ന ഊഷ്മാവിനെ പറ്റിയുള്ള പഠനമാണ്. ക്രയോമീറ്റർ എന്ന് പറഞ്ഞാൽ താഴ്ന്ന ഊഷ്മാവ് അളക്കുന്നതാണ്. അപ്പോൾ ഹീലിയോ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്, പൈറോമീറ്റർ ഉയർന്ന ഊഷ്മാവ് അളക്കുന്ന ഉപകരണമാണ്. അപ്പോൾ ഹീലിയോ പൈറോമീറ്റർ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ താപം അളക്കുന്ന ഉപകരണമാണ്. 14-ാമത്തെ ചോദ്യം, ഒരു ഗ്രാം ജലത്തിൻ്റെ ഊഷ്മാവ് 1 ഡിഗ്രി സെൽഷ്യസ് ഉയർത്താൻ ആവശ്യമായ താപത്തിൻ്റെ അളവ് എത്രയാണ്? ഒരു കലോറിയാണ്. അപ്പോൾ ഒരു കലോറിയാണ് 1 ഗ്രാം ജലത്തിൻ്റെ ഊഷ്മാവ് 1 ഡിഗ്രി സെൽഷ്യസ് ഉയർത്താൻ ആവശ്യമായ താപത്തിൻ്റെ അളവ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. 15-ാമത്തെ ചോദ്യം, താപനിലയുടെ SI യൂണിറ്റ് ഏതാണ്? ഇപ്പോൾ പലപ്പോഴും കൺഫ്യൂസഡാക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ പറഞ്ഞു താപനില 3 സ്കെയിലിലാണ് അളക്കുന്നത്. അവിടെ ഫാരൻഹീറ്റ് ഉണ്ട്, ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്, കെൽവിൻ ഉണ്ട്. അപ്പോൾ അതിൽ SI യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ കെൽവിൻ ആണെന്ന കാര്യം ഓർത്ത് വയ്ക്കുക. നമുക്കറിയാം 1960-ലാണ് SI യൂണിറ്റ് സമ്പ്രദായം ആരംഭിച്ചത്. അതുപോലെ തന്നെ 7 SI യൂണിറ്റിൻ്റെ അളവുകളാണ് ഉള്ളത്. അതൊക്കെ നമ്മൾ മുമ്പ് മറ്റ് വീഡിയോകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അവിടെ പോയിട്ട് കാണുക. ഇനി 16-ാമത്തെ ചോദ്യം, സൂര്യൻ്റെ ഉപരിതല താപനില എത്രയാണ്? സൂര്യൻ്റെ ഉപരിതലത്തിലെ താപനില എത്രയാണെന്ന് ചോദിച്ചാൽ 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ 5500 ഡിഗ്രി സെൽഷ്യസ് ആണ് സൂര്യൻ്റെ ഉപരിതലത്തിലുള്ള താപനില. 17-ാമത്തെ ചോദ്യം, താപം പുറത്ത് വിടുന്ന പ്രവർത്തനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇപ്പോൾ താപമോചക പ്രവർത്തനം എന്നാണ് താപം പുറത്ത് വിടുന്ന പ്രവർത്തനം അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു രാസപ്രവർത്തനത്തിൽ താപം പുറത്ത് വിടുകയാണെങ്കിൽ അതിന് താപമോചക പ്രവർത്തനം എന്നാണ് പറയുന്നത്. ഇനി 18-ാമത്തെ ചോദ്യം, താപം ആഗിരണം ചെയ്യുന്ന പ്രവർത്തനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? അപ്പോൾ താപശോഷക പ്രവർത്തനം എന്നാണ് താപം ആഗിരണം ചെയ്യുന്ന പ്രവർത്തനം അറിയപ്പെടുന്നത്. ഇനി 19-ാമത്തെ ചോദ്യം, ക്ലിനിക്കൽ തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? നമുക്കറിയാം ഊഷ്മാവ് അല്ലെങ്കിൽ താപം അളക്കുന്ന യൂണിറ്റാണ് തെർമോമീറ്റർ. അപ്പോൾ ക്ലിനിക്കൽ തെർമോമീറ്റർ കണ്ടുപിടിച്ചത് തോമസ് ക്ലിഫോർഡ് ആൽബർട്ട് ആണ്. തോമസ് ക്ലിഫോർഡ് ആൽബർട്ട് ആണ് ക്ലിനിക്കൽ തെർമോമീറ്റർ കണ്ടുപിടിച്ചത് എന്ന് ഓർത്ത് വെക്കുക. 20-ാമത്തെ ചോദ്യം, സാധാരണ മർദ്ദത്തിൽ ഒരു ഗരം ദ്രവീകരിക്കുന്ന നിശ്ചിത താപനില എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? അപ്പോൾ ദ്രവണാങ്കം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ദ്രവണാങ്കം? സാധാരണ മർദ്ദത്തിൽ ഒരു ഗരം, ഗരാവസ്ഥയിലുള്ള ഒരു പദാർത്ഥം ദ്രവീകരിക്കുന്ന അല്ലെങ്കിൽ ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്ന താപനിലയെ ദ്രവണാങ്കം എന്നാണ് പറയുന്നത്. അഥവാ ഒരു ഗരം ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്ന താപനിലയെ, സാധാരണ മർദ്ദത്തിൽ ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്ന താപനിലയാണ് എന്ത് പറയുന്നത്? ദ്രവണാങ്കം എന്ന് പറയുന്നത്. 21-ാമത്തെ ചോദ്യം, സാധാരണ മർദ്ദത്തിൽ ഒരു ദ്രാവകം ഗരാവസ്ഥയിലേക്ക് മാറുന്ന താപനില എന്താണ് പറയുന്നത്? ഗരാങ്കം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഗരാങ്കം? ഒരു ദ്രാവകം, ദ്രാവകാവസ്ഥയിലുള്ളൊരു പദാർത്ഥം ഗരാവസ്ഥയിലേക്ക് മാറുന്ന താപനിലയെ ഗരാങ്കം എന്ന് പറയുന്നു. ഇപ്പം വെള്ളം ഐസാകുന്നു. അപ്പോൾ ഇതുപോലെ ദ്രാവകം ഗരാവസ്ഥയിലേക്ക് മാറുന്ന താപനിലയെ ഗരാങ്കം എന്ന് പറയുന്നു. 22-ാമത്തെ ചോദ്യം, ഒരു പദാർത്ഥത്തിലെ തന്മാത്രകൾ അതിൻ്റെ 3 അവസ്ഥകളുടെയും സന്തുലിതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന താപനില അറിയപ്പെടുന്ന പേര് എന്താണ്? ട്രിപ്പിൾ പോയിൻ്റ് എന്നാണ്. അപ്പോൾ ഒരു പദാർത്ഥം അതിൻ്റെ ഖരം, ദ്രാവകം, വാതകം ഈ 3 അവസ്ഥകളുടെയും സന്തുലിതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന താപനില അറിയപ്പെടുന്ന പേരാണ് ട്രിപ്പിൾ പോയിൻ്റ്. അവിടെ ട്രിപ്പിൾ എന്ന് ഓർത്ത് നോക്കുക. ട്രിപ്പിൾ എന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഒരു 3 കാര്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണ്? പദാർത്ഥത്തിൻ്റെ 3 അവസ്ഥകളുടെയും സന്തുലിതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന താപനിലയാണ് ട്രിപ്പിൾ പോയിൻ്റ് എന്ന് പറയുന്നത്. 23-ാമത്തെ ചോദ്യം, ഒരു വസ്തു താപം സ്വീകരിക്കുകയോ പുറത്തേക്ക് വിടുകയോ ചെയ്യുന്നത് വഴി വസ്തുവിനുണ്ടാകുന്ന ഭൗതിക മാറ്റം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? അപ്പോൾ അവസ്ഥാ പരിവർത്തനം എന്നാണ്. അപ്പോൾ ഒരു വസ്തു താപം സ്വീകരിക്കുകയോ പുറത്തേക്ക് വിടുകയോ ചെയ്യുന്നത് വഴി വസ്തുവിനുണ്ടാകുന്ന ഭൗതിക മാറ്റം. അപ്പോൾ ദ്രാവകാവസ്ഥയിൽ നിന്ന് വാതകാവസ്ഥയിലേക്കോ ഖരാവസ്ഥയിലേക്കൊക്കെ മാറാറുണ്ട്. അപ്പോൾ ഈ അവസ്ഥയാണ് അവസ്ഥാ പരിവർത്തനമെന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും? ഒന്നുകിൽ താപം സ്വീകരിക്കുക അല്ലെങ്കിൽ താപം പുറത്തു വിടുക, ഇതിലേതെങ്കിലും ഒരു രൂപത്തിലാണ് അവസ്ഥാ പരിവർത്തനം ഉണ്ടാകുന്നത്. 24-ാമത്തെ ചോദ്യം, ഒരു വസ്തു കത്തുന്ന കുറഞ്ഞ താപനില
ഒരു വസ്തു കത്തുന്ന ഏറ്റവും കുറഞ്ഞ താപനിലയാണ് അതിൻ്റെ ജ്വലന താപനില എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വസ്തു കത്തുന്ന കുറഞ്ഞ താപനിലയെ ജ്വലന താപനില എന്ന് പറയുന്നു. 25-ാമത്തെ ചോദ്യം ഇതാണ്, സ്ഥിരമർദ്ദത്തിൽ ഈർപ്പമുള്ള വായു ജലമായി മാറുന്ന താപനില, സ്ഥിരമർദ്ദത്തിൽ ഈർപ്പമുള്ള വായു ജലമായി മാറുന്ന താപനിലയാണ് ഡ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഡ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, സ്ഥിരമർദ്ദത്തിൽ ഈർപ്പമുള്ള വായു ജലമായി മാറുന്ന താപനിലയാണ് ഡ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. 26-ാമത്തെ ചോദ്യം, ചൂടാകുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്ന പദാർത്ഥം ഏതാണ്? ചൂടാകുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്ന പദാർത്ഥം വാതകങ്ങളാണ്. അപ്പം വാതകങ്ങളാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്, ചൂടാകുമ്പോൾ വികസിക്കുന്നത്. 27-ാമത്തെ ചോദ്യം, ചൂടാകുമ്പോൾ ഏറ്റവും കുറഞ്ഞ തോതിൽ വികസിക്കുന്നത് ഏതാണ്? ഖരപദാർത്ഥങ്ങളാണ്. അപ്പം ഖരപദാർത്ഥങ്ങളാണ് ചൂടാകുമ്പോൾ ഏറ്റവും കുറഞ്ഞ തോതിൽ വികസിക്കുന്നത്. നമുക്കറിയാം വേനൽക്കാലത്തൊക്കെ പല ഖരപദാർത്ഥങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, അത് വികസിക്കുന്നുണ്ട്. അതിൻ്റെ അവസ്ഥയിൽ അതിൻ്റെ ഷേപ്പിലൊക്കെ ചെറിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. അപ്പം ചൂടാക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തോതിൽ വികസിക്കുന്നത് ഖരപദാർത്ഥങ്ങളാണെന്ന കാര്യം പഠിച്ചു നോക്കുക. 28-ാമത്തെ ചോദ്യം, വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ഏതാണ്? അപ്പോൾ ജലമാണ്. അപ്പോൾ ജലമാണ് വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതൽ ഉള്ള പദാർത്ഥം. അപ്പോൾ താപധാരിത എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു പദാർത്ഥത്തിൻ്റെ താപനില 1°C വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള താപത്തെയാണ് താപധാരിത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പദാർത്ഥത്തിൻ്റെ താപനില 1°C വർദ്ധിപ്പിക്കാൻ ആവശ്യമായ താപനിലയെ താപധാരിത എന്ന് പറയും. എന്നാൽ വിശിഷ്ട താപധാരിത എന്ന് പറഞ്ഞാൽ എന്താണ്, 1 kg പദാർത്ഥത്തിൻ്റെ താപനില 1°C വർദ്ധിപ്പിക്കാൻ ആവശ്യമായ താപനിലയാണ് വിശിഷ്ട താപധാരിത എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിശിഷ്ട താപധാരിത ഉള്ളത് ഏത് പദാർത്ഥത്തിനാണ്, ജലത്തിനാണെന്ന കാര്യം പഠിച്ചു വെക്കുക. അപ്പോൾ 29-ാമത്തെ ചോദ്യം, ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത എത്രയാണ്? അപ്പോൾ ഇതൊക്കെ മുമ്പ് ചോദിച്ച ചോദ്യങ്ങളാണ്, നന്നായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200 J/kg. അപ്പം ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത ശ്രദ്ധിക്കണം, 4200 J/kg കാര്യം പഠിച്ചു വെക്കുക. 30-ാമത്തെ ചോദ്യം, 15°C ഉള്ള ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത എത്രയാണ്? അപ്പോൾ 1 kcal ആണ് 15°C ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത. എത്രയാണ്? 1 kcal. 31-ാമത്തെ ചോദ്യം, വിശിഷ്ട താപധാരിത ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? നമ്മൾ പറഞ്ഞു വിശിഷ്ട താപധാരിത ഏറ്റവും കൂടിയ പദാർത്ഥം ജലമാണെന്ന് പറഞ്ഞു, പക്ഷേ വിശിഷ്ട താപധാരിത ഏറ്റവും കൂടിയ മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ ഹൈഡ്രജനാണെന്ന കാര്യം പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, വിശിഷ്ട താപധാരിത ഏറ്റവും കുറവുള്ള പദാർത്ഥം ഏതാണ്? സ്വർണ്ണമാണ്. സ്വർണത്തിനാണ് വിശിഷ്ട താപധാരിത ഏറ്റവും കുറവുള്ളത് എന്ന് ഓർത്തു വെക്കുക. 33-ാമത്തെ ചോദ്യം, എഞ്ചിനുകളിലെ റേഡിയേറ്ററുകളിൽ കൂളൻ്റായി ഉപയോഗിക്കപ്പെടുന്ന പദാർത്ഥം ഏതാണ്? ജലമാണ്. ജലമാണ് ഈ വാഹനങ്ങളിലെ എഞ്ചിനുകളിലെ റേഡിയേറ്ററുകളിൽ കൂളൻ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഏതാണ്? ജലമാണ് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, റേഡിയേറ്ററുകളിൽ ജലം കൂളൻ്റായി ഉപയോഗിക്കപ്പെടാൻ കാരണം എന്താണ്? ഉയർന്ന വിശിഷ്ട താപധാരിത, നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ ഉയർന്ന വിശിഷ്ട താപധാരിതയുള്ള പദാർത്ഥം ജലമാണ്. ഈ ജലത്തിൻ്റെ ഉയർന്ന വിശിഷ്ട താപധാരിത കൊണ്ടാണ് റേഡിയേറ്ററുകളിൽ ജലം കൂളൻ്റായിട്ട് ഉപയോഗിക്കുന്നത്. 35-ാമത്തെ ചോദ്യം, അന്തരീക്ഷ താപനിലയിൽ ഉണ്ടാകുന്ന പെട്ടെന്നുള്ള വ്യത്യാസം നമ്മുടെ ശരീരത്തെ ബാധിക്കാത്തതിന് കാരണം എന്താണ്? അപ്പം അന്തരീക്ഷത്തിൽ താപനിലയിൽ വ്യത്യാസം ഉണ്ടാകുമ്പം പെട്ടെന്ന് ഉണ്ടാകുന്ന വ്യത്യാസം നമ്മുടെ ശരീരത്തെ ബാധിക്കാത്തതിന് കാരണം എന്താണ്? ജലത്തിൻ്റെ ഉയർന്ന വിശിഷ്ട താപധാരിത. അപ്പം ജലത്തിന് ഉയർന്ന വിശിഷ്ട താപധാരിത ഉള്ളത് കൊണ്ടാണ് അന്തരീക്ഷത്തിലെ താപനിലയിൽ ഉണ്ടാകുന്ന പെട്ടെന്നുള്ള വ്യത്യാസം നമ്മുടെ ശരീരത്തെ ബാധിക്കാത്തത്. 36-ാമത്തെ ചോദ്യം, ജലം ചൂടാകുന്നതിൻ്റെ എത്ര ഇരട്ടി വേഗത്തിൽ കര ചൂടാകും, അല്ലെങ്കിൽ കടൽ ചൂടാകുന്നതിൻ്റെ എത്ര ഇരട്ടി വേഗത്തിൽ കര ചൂടാകും? അപ്പോൾ 5 ഇരട്ടിയാണ്. അപ്പോൾ 5 ഇരട്ടി വേഗത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? കര ചൂടാകുന്നുണ്ട്. കാരണം എന്താണ്? ജലത്തിന് വിശിഷ്ട താപധാരിത കൂടുതലാണ്, അതുകൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യില്ല, ചൂടാവുകയില്ല. എന്നാൽ കര എന്ത് ചെയ്യുന്നുണ്ട്? ജലത്തേക്കാൾ അല്ലെങ്കിൽ കടലിനേക്കാൾ 5 ഇരട്ടി വേഗത്തിൽ ചൂടാകുന്നുണ്ട്. 37-ാമത്തെ ചോദ്യം, നമ്മൾ നേരത്തെ ചോദിച്ചതിൻ്റെ മറുഭാഗമാണിത്, ജലത്തിൻ്റെ വിശിഷ്ട താപധാരിതയുടെ എത്ര ഭാഗമാണ് മണലിൻ്റെ വിശിഷ്ട താപധാരിത? 1/5. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ് വിശിഷ്ട താപധാരിത, 1 kg പദാർത്ഥത്തിൻ്റെ താപനില 1°C വർദ്ധിപ്പിക്കാൻ ആവശ്യമായ താപത്തിനാണ് വിശിഷ്ട താപധാരിത എന്ന് പറയുന്നത്. അപ്പോൾ ജലത്തിൻ്റെ വിശിഷ്ട താപധാരിതയുടെ എത്ര ഭാഗമാണ് മണലിൻ്റെ വിശിഷ്ട താപധാരിത? 1/5 മാത്രമാണ്. 38-ാമത്തെ ചോദ്യം,
ജലം ഐസാകുന്ന താപനില എത്രയാണ്? 0 degree Celsius ആണ്. 0 degree Celsius ജലം ഐസായിട്ട് മാറുന്നത്. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അറിയാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ജലം ഐസാകുന്ന താപനില 0 degree Celsius ആണെന്ന് പഠിച്ചു നോക്കുക. 39th question, താപനില താഴ്ത്തി ഒരു നിശ്ചിത നിലയിൽ എത്തുമ്പോൾ ചില പദാർത്ഥങ്ങളുടെ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായി നഷ്ടപ്പെടുന്ന പ്രതിഭാസം. അപ്പോൾ ചില പദാർത്ഥങ്ങൾ വൈദ്യുതി കടത്തിവിടില്ല. അപ്പോൾ അങ്ങനെ കടത്തിവിടാത്ത പദാർത്ഥങ്ങളെ ചില താപനിലയിലേക്ക് താഴ്ത്തി കൊണ്ടുവരുമ്പോൾ അവയുടെ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും നഷ്ടപ്പെടും. അപ്പോൾ ഈ നഷ്ടപ്പെടുന്ന പ്രതിഭാസത്തെയാണ് അതിചാലകത അല്ലെങ്കിൽ സൂപ്പർ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ചോദ്യം? താപനില താഴ്ത്തി ഒരു നിശ്ചിത നിലയിൽ എത്തുമ്പോൾ ചില പദാർത്ഥങ്ങളുടെ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന പ്രതിഭാസമാണ് അതിചാലകത അല്ലെങ്കിൽ സൂപ്പർ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത്. ഈ സൂപ്പർ കണ്ടക്ടിവിറ്റി കണ്ടുപിടിച്ചത് ആരാണ്? കാമർലിംഗ് ഓൺസ് ആണ്. കാമർലിംഗ് ഓൺസ് ആണ് അതിചാലകത കണ്ടുപിടിച്ചത്. 40th question, മെർക്കുറി അതിചാലകത പ്രദർശിപ്പിക്കുന്ന താപനില ഏതാണ്? മെർക്കുറി അതിചാലകത പ്രദർശിപ്പിക്കുന്ന താപനില ഏതാണ്? അപ്പോൾ 4.2 കെൽവിനിലാണ് മെർക്കുറി എന്ത് ചെയ്യുന്നത്? അതിചാലകത പ്രദർശിപ്പിക്കുന്നത്. 41st question, ഒരു ചാലകത്തിൻ്റെ പ്രതിരോധം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന താപനില ഏതാണ്? ക്രിട്ടിക്കൽ താപനിലയാണ്. അപ്പം ക്രിട്ടിക്കൽ താപനില എന്ന് പറഞ്ഞാൽ വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പം ഒരു ചാലകത്തിൻ്റെ പ്രതിരോധം, വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന താപനിലയെ ക്രിട്ടിക്കൽ താപനില എന്നാണ് പറയുന്നത്. 42nd question, വളരെ ഉയർന്ന താപനിലയിൽ ചില ദ്രാവകങ്ങളുടെ വിസ്കോസിറ്റി പൂർണ്ണമായും ഇല്ലാതാകുന്ന പ്രതിഭാസം സൂപ്പർ ഫ്ലൂയിഡിറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളവിടെ ആദ്യം വിസ്കോസിറ്റി എന്താണെന്ന് പഠിക്കണം. വിസ്കസ് ദ്രവങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു പ്രതലത്തിൽ ഇങ്ങനെ തങ്ങി നിൽക്കാനുള്ള ദ്രാവങ്ങളുടെ കഴിവിനാണെന്ന് പറയാം വിസ്കോസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തേന് അല്ലെങ്കിൽ എണ്ണയൊക്കെ ഒരു പ്രതലത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വളരെ സാവധാനമാണ് എന്ത് ചെയ്യുന്നത്? ഒഴുകിപ്പോകുന്നത്. എന്നാൽ ജലം കുറച്ചുകൂടെ വേഗത്തിൽ ഒഴുകിപ്പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ഉയർന്ന താപനിലയിൽ ചില ദ്രാവകങ്ങളുടെ വിസ്കോസിറ്റി അഥവാ പ്രതലത്തിൽ ഒട്ടിപ്പിടിക്കാനുള്ള കഴിവ് പൂർണ്ണമായും ഇല്ലാതാകുന്ന പ്രതിഭാസത്തെയാണ് സൂപ്പർ ഫ്ലൂയിഡിറ്റി അല്ലെങ്കിൽ അതിദ്രവത്വം എന്ന് പറയുന്നത്. ഇനി 43rd question, ഒരു ദ്രാവകം അതിദ്രാവകമായി മാറുന്ന താപനില. അപ്പോൾ ഒരു ദ്രാവകം അതിദ്രാവകമായിട്ട് മാറുന്ന താപനിലയാണ് ലാംഡ പോയിന്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ആ വിസ്കോസിറ്റി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് അതിദ്രാവകമായി മാറുന്ന താപനിലയാണ് ലാംഡ പോയിന്റ് എന്ന് പറയുന്നത്. 44th question, കടൽക്കാറ്റിനും കരക്കാറ്റിനും കാരണം എന്താണ്? സംവഹനമാണ്. സംവഹനമാണ് കടൽക്കാറ്റിനും കരക്കാറ്റിനും കാരണം. അപ്പോൾ നമുക്കറിയാം താപം പ്രസരിക്കുന്ന 3 രീതികളാണുള്ളത്. അതിൽപ്പെട്ട ഒന്ന് ചാലനമാണ്. ചാലനം ഖരപദാർത്ഥങ്ങളിലൂടെ അല്ലെങ്കിൽ ഖരപദാർത്ഥങ്ങളിൽ ഉണ്ടാകുന്ന താപത്തിൻ്റെ പ്രസരണമാണ് ചാലനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ തന്മാത്രകൾ ചലിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകത. എന്നാൽ അതുപോലെ തന്നെ ദ്രാവകങ്ങളിലും വാതകങ്ങളിലും സംവഹനം വഴിയാണ് താപം പ്രസരിക്കുന്നത്. അപ്പോൾ ചോദ്യം കടൽക്കാറ്റിനും കരക്കാറ്റിനും കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് സംവഹനമാണെന്ന കാര്യം ഓർത്ത് വെക്കുക. എന്നാൽ കത്തുന്ന ബൾബിന് താഴെ നിൽക്കുന്നയാൾക്ക് ചൂട് കിട്ടാൻ കാരണം എന്താണ്? വികിരണമാണ്. അപ്പോൾ നല്ല ചൂടുള്ള ഒരു ബൾബിന് താഴെ ഒരാൾ നിൽക്കുമ്പോൾ അയാൾക്ക് ചൂട് അനുഭവപ്പെടും. അതിന് കാരണം എന്താണ്? വികിരണമാണ്. കാരണം അവിടെ അയാൾ നേരിട്ട് ആ പദാർത്ഥവുമായിട്ട് ആ ബൾബുമായിട്ട് അയാൾ സമ്പർക്കത്തിൽ ഏർപ്പെടുന്നില്ല. അവിടെ ഒരു മാധ്യമമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള താപ പ്രവർത്തനത്തിനാണ് അല്ലെങ്കിൽ താപത്തിൻ്റെ പ്രസരണത്തിനാണ് വികിരണമെന്ന് പറയുന്നത്. 46th question, ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതി ഏതാണ്? വികിരണമാണ്. അപ്പോൾ ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതിയാണ് വികിരണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ബൾബിൽ നിന്ന് ചൂട് നമ്മുടെ ശരീരത്തിലേക്ക് തട്ടുന്നു, പക്ഷെ നമ്മൾ ബൾബുമായിട്ട് നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നില്ല. അവിടെ കൃത്യമായിട്ടൊരു മാധ്യമം ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു മാധ്യമം ഇല്ലാതെ താപം പ്രസരിക്കുന്ന രീതിയെ ആണ് വികിരണമെന്ന് പറയുന്നത്. ഖരാവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മാറ്റം നടക്കുമ്പോൾ ഊഷ്മാവിൽ വർധനമില്ലാതെ സ്വീകരിക്കുന്ന താപത്തിനാണ് ലീനതാപം എന്ന് പറയുന്നത്. അപ്പോൾ ഖരാവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മാറ്റം നടക്കുമ്പോൾ ഊഷ്മാവിൽ വർധനമില്ലാതെ സ്വീകരിക്കുന്ന താപത്തെ പറയുന്ന പേരാണ് ലീനതാപമെന്ന് പറയുന്നത്. 48th question, ഇത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ നീരാവി കൊണ്ടുള്ള പൊള്ളൽ ശക്തി കൂടാൻ കാരണം നീരാവിക്ക് ലീനതാപം കൂടുതലായതുകൊണ്ടാണ്. അപ്പം തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ കൂടുതലായിരിക്കും നീരാവി കൊണ്ടുള്ള പൊള്ളൽ. അപ്പം എന്താണ് കാരണം? നീരാവിയുടെ ലീനതാപം കൂടുതലാണ് എന്നതുകൊണ്ടാണ്.
അറുപത്തിയൊമ്പതാമത്തെ ചോദ്യം, ഒരു കിലോഗ്രാം ഖരവസ്തു അതിൻ്റെ ദ്രവണാംഗത്തിൽ വെച്ച് താപനിലയിൽ വ്യത്യാസമില്ലാതെ പൂർണ്ണമായും ദ്രാവകമായി മാറാൻ സ്വീകരിക്കുന്ന താപത്തിൻ്റെ അളവാണ് ദ്രവീകരണ ലീനത. അപ്പോൾ ഒരു കിലോഗ്രാം ഖരവസ്തു അതിൻ്റെ ദ്രവണാംഗത്തിൽ വെച്ച്, അത് ദ്രവണാംഗം നമ്മൾ പറഞ്ഞു, ഒരു ഖരം ദ്രാവകമായി മാറുന്ന താപനിലയാണ് ദ്രവണാംഗം. അപ്പോൾ ദ്രവണാംഗത്തിൽ വെച്ച് താപനിലയിൽ വ്യത്യാസമില്ലാതെ പൂർണ്ണമായും ദ്രാവകമായി മാറാൻ സ്വീകരിക്കുന്ന താപത്തിൻ്റെ അളവിനെയാണ് ദ്രവീകരണ ലീനതാപം എന്ന് പറയുന്നത്. അൻപതാമത്തെ ചോദ്യം, ഒരു കിലോഗ്രാം ദ്രാവകം അതിൻ്റെ തിളനിലയിൽ വെച്ച് താപനിലയിൽ മാറ്റമില്ലാതെ പൂർണ്ണമായും വാതകമായി മാറുന്നതിന് വേണ്ട താപനിലയാണ് ബാഷ്പീകരണ ലീനതാപം എന്ന് പറയുന്നത്. അപ്പോൾ ദ്രാവകം ബാഷ്പമായി മാറുന്നതിനാണ് എന്ത് പറയുന്നത്? ബാഷ്പീകരണ ലീനതാപം എന്ന് പറയുന്നത്. ഇനി ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകൾ ചുറ്റുപാടുകളിൽ നിന്നും താപം സ്വീകരിച്ച് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രവർത്തനത്തെയാണ് ബാഷ്പീകരണം എന്ന് പറയുന്നത്. അപ്പോൾ ദ്രാവകോപരിതലത്തിലെ തന്മാത്രകൾ ചുറ്റുപാടുകളിൽ നിന്നും താപം സ്വീകരിച്ച് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രവർത്തനമാണ് എന്ത് ചെയ്യുന്നത്? ബാഷ്പീകരണം. അപ്പോൾ ദ്രാവകങ്ങൾ എന്ത് ചെയ്യാണ്? വാതകങ്ങളായിട്ട് മാറും. ദ്രാവകങ്ങൾ വാതകങ്ങളായിട്ട് മാറുമ്പോൾ അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബാഷ്പീകരണം എന്ന് പറയുന്നത്. അതിനെതിരണ്ടാമത്തെ ചോദ്യം, മൺപൂജയിൽ ജലം നന്നായി തണുക്കാൻ കാരണം എന്താണ്? ബാഷ്പീകരണമാണ്. ബാഷ്പീകരണ കാരണമായിട്ടാണ് മൺപൂജയിലെ ജലം വളരെ തണുപ്പുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ കാരണം. 53rd ചോദ്യം, നനഞ്ഞ കൈ വീശുമ്പോൾ തണുപ്പ് അനുഭവപ്പെടാൻ കാരണം എന്താണ്? അപ്പോൾ അവിടെയും ബാഷ്പീകരണം നടക്കുന്നത് കൊണ്ടാണ് നനഞ്ഞ കൈ വീശുമ്പോൾ നമുക്ക് തണുപ്പ് അനുഭവപ്പെടുന്നത്. 54rd ചോദ്യം, വിയർത്തിരിക്കുന്ന ആൾക്ക് കാറ്റ് കിട്ടുമ്പോൾ തണുപ്പ് അനുഭവപ്പെടാൻ കാരണം എന്താണ്? അവിടെയും ബാഷ്പീകരണമാണ്. ബാഷ്പീകരണം നടക്കുന്നത് കൊണ്ടാണ് വിയർത്തിരിക്കുന്നവർക്ക് എന്ത് തോന്നുന്നത്? ഫാനിടുമ്പോൾ അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോഴൊക്കെ തണുപ്പ് അനുഭവപ്പെടാൻ കാരണം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുവരെ നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.